അസാധാരണ അത്ഭുതങ്ങൾ നടക്കുന്നത് ചെറുതിനെ എടുത്ത് വർദ്ധിപ്പിച്ചാണ്. എനിക്ക് നമ്മുടെ യോഗങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഒരത്ഭുതം സംഘാടകർ തരാറുണ്ട്, അനുവദിച്ച സമയം എത്രയും കുറയ്ക്കുക എന്നുള്ളത്. ആ കൃപ വർദ്ധിച്ചു വരാനായി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഞാൻ വേദിയിലിരിക്കുന്നവരെയും വേറെ ആരെയും ഗ്രീറ്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം. നമുക്ക് നമ്മുടെ തീം എടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് തിരിക്കാം. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ദൈവത്തിൻ്റെ ശ്രേഷ്ഠദാസൻ അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞു. എനിക്കത് വാസ്തവത്തിൽ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഈ അത്ഭുതവും 14-ാം അധ്യായത്തിൽ നടന്ന അത്ഭുതവും പാരലലാണ്. രണ്ട് മുടന്തരെ സൗഖ്യമാക്കുന്ന ഒന്ന് ലുസ്ത്രയിലും മറ്റേത് യെരുശലേമിലും, ഒന്ന് യഹൂദന്മാരുടെയിലും മറ്റേത് ജാതികളുടെ ഇടയിലും. ഇത് രണ്ടിനെ എടുത്ത് സൈൻസ് ആൻഡ് ഡിസ്കോഴ്സസ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്നു. കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ തുടർന്ന് ഒരു വ്യാഖ്യാന ഉപദേശമുണ്ട്. ആ സയൻസ് ആൻഡ് ഡിസ്കോഴ്സ് എന്ന നിലയിൽ ഇത് ഡെവലപ്പ് ചെയ്യാനാണ് ഞാൻ കുറിപ്പും കൊണ്ട് വന്നേക്കുന്നത്. എനിക്ക് അതിന് സമയമില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ നിങ്ങളോടൊരു അപേക്ഷ നൽകുക. നിങ്ങളെല്ലാവരും വേദവസ്തുവും തുറന്നു വെച്ചേക്കണം. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഓടിച്ചിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻസിലേക്ക് മാത്രം വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സൗഖ്യമാക്കപ്പെട്ട മുടന്തൻ അപ്പോസ്തലന്മാരോട് പറ്റി നിന്ന് നടന്നും തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് ആശ്ചര്യം വന്നപ്പോൾ പത്രോസ്ലിഹ ചുറ്റും നിന്ന് മനുഷ്യരോട് ചോദിക്കുന്ന ചോദ്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. 12-ാം വാക്യത്തിൽ, ഇസ്രയേൽ പുരുഷന്മാരെ, നിങ്ങൾ എന്താണ് ഇതെങ്കിൽ ആശ്ചര്യപ്പെടുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ ഉറ്റുനോക്കുന്നു? ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കിയെന്നാണോ? ഉത്തരമല്ല എന്നാണ്. അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം, തൻ്റെ ദാസനായ യേശുവിനെ തേജസ്കരിച്ചു. അവിടുത്തെ ആ അഭിസംബോധനയിൽ മനുഷ്യദൃഷ്ടിയെ വിവിധ ദിശകളിലേക്ക് തിരിക്കുന്ന കാണാനായിട്ട് സാധിക്കും. യഹൂദ പുരുഷന്മാരെ, നമ്മളായിരുന്നു അവിടെ കൂടി എന്നിരിക്കട്ടെ, യഹൂദ പുരുഷന്മാരെ, നിങ്ങൾ ഇതിനെ, ഇവനെ, ഞങ്ങളെ എന്തിനു നോക്കുന്നു? നിങ്ങൾ ഇവനെ, ഞങ്ങളെ എന്തിനു നോക്കുന്നു? കണ്ണു പോകേണ്ടിടത്തല്ല പോയിരിക്കുന്നത്, ദൃഷ്ടി അയക്കണം. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ ഈ സമയത്ത് ഈ മനുഷ്യനിലേക്കല്ല, ഞങ്ങളിലേക്കല്ല നിങ്ങളുടെ ഹൃദയങ്ങൾ ഉയരേണ്ടത്, ദൈവത്തിലേക്കാണ്, ദൈവത്തിലേക്കാണ്, ദൈവത്തിലേക്കാണ്. മടങ്ങിവരവിൻ്റെ, മാനസാന്തരത്തിൻ്റെ, മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ താൻ കൊടുക്കുന്ന വിളി ഈ അഭിസംബോധനയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. മെസ്സേജിനെ കൂടുതൽ വ്യാഖ്യാനിക്കുവാൻ എനിക്ക് സമയമില്ല. നമുക്ക് മുൻപോട്ട് പോകാം. യേശു ക്രിസ്തുവിനെ ഇവർ തള്ളിക്കളഞ്ഞതും ഇവർ നിഷേധിച്ച് തള്ളിക്കളഞ്ഞ യേശു ക്രിസ്തുവിനെ ദൈവം എങ്ങനെ ആദരിച്ചുയർത്തി ശ്രേഷ്ഠനാക്കി, ഇവർ ചെയ്ത പ്രവൃത്തിയെ ദൈവം എങ്ങനെ ക്യാൻസൽ ചെയ്തു, ഇതാണ് പൗലോസ്ലിഹ പത്രോസ്ലിഹ തുടർന്ന് വർണ്ണിക്കുന്നത്. മാർട്ടിൻ ലൂഥർ ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്തെക്കുറിച്ച് കമൻ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ദി അപ്പോസ്റ്റിൽസ് വേർ സോ സ്റ്റഫ്ഡ് വിത്ത് ദ ക്രോസ് ആൻഡ് ദ റിസറക്ഷൻ ദാറ്റ് ഫോർ ദ ഫസ്റ്റ് 2-3 ഇയേഴ്സ് ദേ കുഡ് ഓൺലി സ്പീക്ക് അബൌട്ട് ഇറ്റ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് 2-3 വർഷത്തേക്ക് അപ്പോസ്തലന്മാരുടെ തല നിറച്ച് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത്? കർത്താവിൻ്റെ മരണവും പുനരുദ്ധാനവും മാത്രം. 1-ാമത്തെ പ്രസംഗം അതല്ലായിരുന്നു. ഈ 2-ാമത്തെ പ്രസംഗം എന്തായിരുന്നു കാണിച്ചിരിക്കുന്നത്? ദേ ആർ സോ ഫോക്കസ്ഡ് ഓൺ ഇറ്റ്. അന്ന് ഈ പ്രസംഗങ്ങളൊക്കെ ധാരാളം പഠിപ്പിച്ചിരുന്നൊരു സ്ഥലമുണ്ട്, മാർക്കോസിൻ്റെ മാളികമുറി.
കൊച്ചു ബാലകൻ അവിടെ നിന്ന് ഈ അപ്പോസ്തലന്മാരുടെ പ്രസംഗം കേട്ടത് എങ്ങനെയാണെന്നറിയാമോ? അത് ആ മർക്കോസ് സുവിശേഷം എഴുതിയപ്പോൾ He is in a hurry to take us to the cross. And immediately. പെട്ടെന്ന് വണ്ടിയുടെ ഗിയറങ്ങ് മാറുകയാണ്. ജർക്കി, പെട്ടെന്ന് ശവത്തിൽ പെട്ടെന്ന്. മർക്കോസ് സുവിശേഷം വായിക്കുമ്പോൾ അപ്പോൾ അത് വായിച്ച ചില പണ്ഡിതന്മാർ പറഞ്ഞു, Mark is in a haste. He is in a race. എന്തിനാ? കുരിശിലേക്ക് കൊണ്ടുചെല്ലാൻ. ഈ ബാക്കി സംഭവ കഥകളൊക്കെ പറഞ്ഞിട്ട് കർത്താവിന്റെ പാഷനിലേക്കും ഉയർത്തെഴുന്നേൽപ്പിലേക്കും റഷ് ചെയ്തുകൊണ്ട് പോവുകയാണ്. വേറൊരാൾ പറഞ്ഞു, മാർക്സ് ഗോസ്പൽ ഈസ് എ പാഷൻ നറേറ്റീവ് വിത്ത് ആൻ എക്സ്റ്റെൻഡഡ് ഇൻട്രഡക്ഷൻ. അതിൻ്റെ ഫോക്കസ് മുഴുവൻ അവിടെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് മാനസാന്തരപ്പെട്ട് മടങ്ങി വരേണ്ട വിഷയങ്ങൾ, ഒന്ന്, ദൈവത്തിങ്കിലേക്കുള്ള ശ്രദ്ധയും, രണ്ട്, കർത്താവിൻ്റെ സുവിശേഷം, കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ പഥ്യതയിലേക്ക് നമുക്ക് ഒരു മടങ്ങി വരവിൻ്റെ ആവശ്യമുണ്ട്. അവർ മടങ്ങി വരുന്നതിനെ കുറിച്ച് പത്രോസ് ലീഹ പ്രസംഗിച്ചിട്ട് അവർക്ക് വാഗ്ദാനം കൊടുക്കുകയാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ ദൈവം എന്തൊക്കെ ചെയ്യും? ദൈവം, ഒന്ന്, നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയും. രണ്ട്, നിങ്ങൾക്ക് ഒരു ഊഷ്മളതയുടെ, ഒരു റിഫ്രഷ്മെൻറ്റിൻ്റെ അനുഭവം ദൈവം നിങ്ങൾക്ക് തരും. മൂന്ന്, ദൈവത്തിൻ്റെ പദ്ധതിയിൻ പ്രകാരം പുനരുത്ഥാനം ചെയ്ത് ദൈവം ഇപ്പോൾ സ്വർഗത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ക്രിസ്തുവിനെ അവൻ നിങ്ങൾക്കായി വീണ്ടും അയയ്ക്കും. ഈ മൂന്ന് വാഗ്ദാനങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത് അവരോട് പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയും. ഈ മായ്ച്ചു കളയുക എന്ന് പറഞ്ഞിരിക്കുന്ന പദം പുതിയ നിയമത്തിൽ കാണുന്ന ചില സ്ഥലങ്ങൾ നമുക്ക് നോക്കാം. വെളിപ്പാട് പുസ്തകത്തിൽ കണ്ണിൽ നിന്ന് ദൈവം, സകല മുഖങ്ങളിൽ നിന്നും ദൈവം കണ്ണുനീര് മായ്ച്ചു കളയുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി, ജീവപുസ്തകത്തിൽ നിന്നും ചിലരുടെ പേര് മായ്ച്ചു കളയുന്നതായി പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് പാപങ്ങൾ മായ്ച്ചു കളയുന്നതിനെ കുറിച്ചാണ്. ഈ മായ്ച്ചു കളയുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നുള്ള വാക്കുകൾ തമ്മിൽ ഭയങ്കര പൊരുത്തമുണ്ട്. സമയമില്ല വ്യാഖ്യാനിച്ചു തരാനായിട്ട്. ഒരു ചെറിയ ട്വിസ്റ്റിൽ അർത്ഥം അങ്ങ് മാറിപ്പോവും. ഈ മായ്ച്ചു കളയുക എന്ന് പറഞ്ഞാൽ എന്നാ? ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്, ഒന്ന്, സൺഡേ സ്കൂളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നിങ്ങളിൽ പലരും. നമ്മുടെ വൈറ്റ് ബോർഡ് മാർക്കേഴ്സ് ഇല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള വൈറ്റ് ബോർഡില്ലേ, ആ വൈറ്റ് ബോർഡിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള സ്റ്റൈലസ് ഉണ്ട് എഴുതാനായിട്ട് പറ്റും. എന്താ? പെർമനൻ്റ് മാർക്കറും കൊണ്ട് എഴുതിയാൽ പെട്രോൾ ഇട്ട് തുടച്ചാലും അവൻ പോകത്തില്ല. എന്നാൽ വാഷബിൾ റൈറ്റിംഗ് സ്റ്റൈലസ് ആണെന്ന് വരികിൽ എത്ര കളറുള്ള സാധനവും കൊണ്ട് എഴുതിയാലും അത് നമുക്ക് തൂത്ത് കളയാനായിട്ട് സാധിക്കും. പണ്ട് കാലത്ത് പപ്പിറസിൽ മനുഷ്യരെ സ്വാഭാവിക മഷി കൊണ്ട് എഴുതിയിരുന്നു. ഈ വക മഷികൾ ചെടികളിൽ നിന്ന്, പൂക്കളിൽ നിന്ന്, പഴങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയതായിരുന്നതിനാൽ അവയിൽ ആസിഡ് കുറവായിരുന്നു, ഈസി ആയിട്ട് മായ്ച്ചു കളയാം. അതിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നേ, സ്ലേറ്റേൽ എഴുതിയത് തൂത്തു കളയുന്നത് പോലെ ദൈവം നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. ഇനി ഓർക്കാതെ വണ്ണം, ഇനി ഗണിക്കാതെ വണ്ണം, ഇനി വേറൊരുത്തന് വായിക്കുവാൻ കഴിയാതെ വണ്ണം സ്വർഗത്തിലെ ദൂതന്മാർ ചിക്കി ചകഞ്ഞു നോക്കിയാലും, സ്വർഗത്തിൽ അന്വേഷണ കമ്മീഷനെ ദൂതന്മാർ പ്രത്യേകമായി നിയോഗിച്ചാലും, അത്യുന്നതന്റെ തൃക്കരതാൽ മായ്ച്ചു കളഞ്ഞത് ഇനി വഴിയിൽ വരികയില്ല. നീ മാനസാന്തരപ്പെട്ടാൽ നിന്റെ പാപങ്ങളെ അവൻ മായ്ച്ചു കളയും. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം, നമുക്ക് റിഫ്രഷ്മെന്റ് തരാമെന്ന്. ഞാൻ അതിനെ ഒരു ചിന്ത ഇങ്ങനെ വന്നതാ, നമ്മുടെ മക്കളെ സ്പോർട്സ് ഡേക്ക് ഓടാൻ പോയി. നല്ല മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഓട്ടം കാണാൻ നമ്മൾ പോയി. നമ്മുടെ മകൾ 100 മീറ്റർ റേസ് ഓടി ക്ഷീണിച്ചിങ്ങോട്ട് വരുന്നുടനെ നമ്മൾ ആദ്യം അവൾക്ക് സ്റ്റേക്ക് എടുത്താന്ന് കൊടുക്കുന്നേ അല്ല, ക്ഷീണിച്ച് വരുന്ന മകൾക്ക് കൊടുക്കുന്നത് ഒരാലിംഗനമാണ്. പിന്നെ വേണമെങ്കിൽ അവർക്കൊരു അല്പം വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കും. വിംബിൾഡൺ മാച്ച് നടക്കുമ്പോഴും
ലോക ചാമ്പ്യന്മാർ ഇടയ്ക്കിടെ വിശ്രമവേളകളിൽ പോയി വെള്ളം കുടിക്കും, ചിലപ്പോൾ ഒരു ചെറുപഴം തിന്നുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇല്ലേ. റിഫ്രഷ്മെന്റ്സ്, വലിയൊരു വിരുന്ന് ബാക്കിയുണ്ട്. വൈകിട്ടത്തെ അത്താഴവും വിരുന്നും ശേഷിച്ചിരിക്കുകയാണ്. എന്നാൽ ആ വിരുന്നിനും ഈ കളിക്കുമിടയിൽ ക്ഷീണിച്ചിരിക്കുന്ന നിനക്ക് തുള്ളി തണ്ണീർ, തുള്ളി തണുത്ത വെള്ളം, അതാണ് ആശ്വാസം, റിഫ്രഷ്മെന്റ് എന്ന് പറയുന്നത്. ക്രിസ്തുവിനെ സ്വർഗത്തിൽ മറച്ചു വച്ചിരിക്കുന്ന ദൈവം തന്റെ നാളിലും നാഴികയിലും മിശിഹായെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും, അവനെ അയക്കും. ആ അയക്കലിന് മുൻ ഇടയിലായി, ആ മഹാവിരുന്നിന് മുൻപിലായി നമുക്ക് ആശ്വാസം തരുവാൻ, നമുക്കൊരു റിഫ്രഷ്മെന്റ് തരുവാൻ, നമ്മെ ഒന്ന് ഉത്തേജിപ്പിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ, വീണ്ടും കളിക്കുവാൻ, നമുക്ക് ആരോഗ്യം തരുവാൻ, ആ റെസ്റ്റ് തരുന്ന അത് ദൈവം നിങ്ങൾക്ക് ആശ്വാസകാലങ്ങളായിട്ടയക്കും. പഴയ നിയമത്തിൽ നിന്നും ഈ ആശ്വാസകാലങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ നമുക്ക് സമയമില്ല. ഞാൻ വേണം ഈ നോട്ടൊക്കെ അയച്ചു തരാൻ നിങ്ങൾക്ക്, ഇമെയിലിൽ നിങ്ങളത് വായിച്ച് പഠിച്ചാട്ടെ. സംക്ഷിപ്തമായിട്ട് പറഞ്ഞാൽ, ആർക്ക് വേണമെങ്കിലും ഈ നോട്ട് ഇന്ന് ഇമെയിൽ ചെയ്തേക്കാം, സംഘാടകരെ ഏൽപ്പിച്ചേക്കാം. സംക്ഷിപ്തമായിട്ട് പറഞ്ഞാൽ, ആശ്വാസകാലങ്ങളുടെയും ആശ്വാസ വാഗ്ദാനങ്ങളെല്ലാം കൂടെ നമ്മളൊരു ചെറിയ പാക്കറ്റിലാക്കിയാൽ ഇല്ലേ, നമ്മൾ ഒത്തിരി വലിച്ചു വാരി തിന്നാതെ നല്ല ഒരു ഹെൽത്ത് പാക്കറ്റ്സൊക്കെ ഉണ്ടല്ലോ, നല്ല എനർജി പാക്സൊക്കെ ഉണ്ടല്ലോ. പ്ലെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇക്കാലത്ത് എല്ലാവർക്കും ഊണൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഓരോരുത്തരൊക്കെ ഒരു കുഞ്ഞിക്ക കൊച്ചു കടിയും കൊണ്ടാണ് കയറുന്നത്. ആ കടി ഒന്ന് കടിച്ചാൽ അവർക്ക് എനർജി കിട്ടും യാത്ര ചെയ്യാനായിട്ട് അല്ലേ. ഇതെല്ലാം കൂടെ ഒന്ന് സംക്ഷേപിച്ച് ആവർത്ത് ചുരുൾ ഉരുട്ടി വെച്ചേക്കുന്നൊരു പദമാണ് പെന്തക്കോസ്തുകാർക്ക് സ്ഥിര പരിചയമുള്ള പരിശുദ്ധാത്മാവ്. ആശ്വാസദായകനായ, സൗഖ്യം തരുന്ന, ഉത്തേജിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, അടുത്ത ഓട്ടത്തിന് നിന്നെ സജ്ജനാക്കുന്ന ദൈവത്തിന്റെ ഉത്തേക ജനകനാണ് പരിശുദ്ധാത്മാവ്. അവൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ അയച്ചു തരും. എങ്ങനെ? മനസ്സാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ. അപ്പൊ ഏതൊക്കെ രീതി മനസ്സാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയണം എന്നുള്ളതിന് ഞാന് ഈ ടെക്സ്റ്റ് അള്ളി പെറുക്കിയിട്ടേ ഇത് എനിക്ക് സ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ അങ്ങ് പെട്ടെന്ന് പറയാൻ പോവാം. നിങ്ങൾ ഞാൻ പറയുന്ന അങ്ങ് വിശ്വസിക്കണം. ഒന്നാമതായിട്ട് അതിൻ്റെ 17 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ, ഈ യഹൂദന്മാരോട് സംസാരിക്കുമ്പോൾ പറയാ, നിങ്ങളീ ജീവന്റെ നായകനെ, ജീവന്റെ ഉറവിടത്തെ, ദി ഓഥർ ഓഫ് ലൈഫ്, ജീവൻ രചിച്ചവനെ, പരിശുദ്ധനെ, നീതിമാനായവനെ, ദൈവത്തിന്റെ ദാസനെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. എന്തുകൊണ്ടാണ് നിങ്ങൾ തള്ളിക്കളഞ്ഞത്? പത്രോസ്ലിയ പറയാ, അറിവില്ലായ്മ കൊണ്ടാണ് തള്ളിക്കളഞ്ഞത്. അപ്പൊ യഹൂദന്മാരോട് പറയാ, സിനഗോഗിൽ ദൈവവചനം വായിച്ച് തങ്ങൾക്ക് ആലോചനയുണ്ടെന്ന്, ദൈവാലോചനയുണ്ടെന്ന്, വചനമുണ്ടെന്ന്, ദൈവത്തിൻ്റെ പ്രത്യേക ജാതിയാണെന്ന്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സ്വീകരിച്ചിരിക്കുന്ന അതിൻ്റെ സംരംഭകർ എന്ന ആ കളക്ടേഴ്സ് ഓഫ് ദി ഓറക്കിൾസ് ഓഫ് ഗോഡ് എന്ന അവരുടെ അഹംഭാവത്തിന് വലിയ ഒരു വിള്ളലാണ് അവിടെ വരുന്നത്. നിങ്ങളുടെ അറിയായ്മ അവർക്ക് വേദോസ് അറിയത്തില്ലായിരുന്നു. അവരുടെ ന്യായശാസ്ത്രമാർക്കാർക്കും വേദോസ് അറിയത്തില്ലായിരുന്നു. അവരുടെ പരീക്ഷ പ്രമാണിമാർ, അവരുടെ റബിനിക് സ്കൂളുകളിൽ നിന്നും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നില്ലായിരുന്നു. നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട്. ആ അറിവില്ലായ്മയെക്കുറിച്ച് അല്പം നമ്മൾ ചിന്തിക്കണം. പത്രോസ്ലിയ പറയാ, മോശ പണ്ട് പറഞ്ഞായിരുന്നു, എന്നെപ്പോലൊരു പ്രവാചകനെ ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നു, നിങ്ങൾ അവൻ്റെ വചനം കേൾക്കണം. എല്ലാ പ്രവാചകന്മാരും 24 വാക്യത്തിൽ ശമുവേൽ തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും അവസാനിക്കുന്ന എവിടെയാ? അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം. 3 പ്രവാചകന്മാരെ ഒരു പ്രത്യേക അറേഞ്ച്മെന്റിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അതിന്റെ സീക്വൻസ് എനിക്ക് വ്യാഖ്യാനിച്ചു തരാൻ സമയമില്ല. പക്ഷെ എനിക്കിപ്പം സൗകര്യാർത്ഥം സമയമില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്യുക. അബ്രഹാമിൽ കൂടെ, മോശയിൽ കൂടെ, ശമൂവേലിൽ കൂടെ. അബ്രഹാമിനോട് മക്കളില്ലാതിരുന്ന് അബ്രഹാമിനോട് ദൈവം പറയുക, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും, സർവലോകത്തെയും തന്നോട് നിരപ്പിക്കുവാൻ ദൈവത്തിൽ നിന്നും മത്സരിച്ച് ദൈവത്തിൽ നിന്നും അകന്നുപോയ സ്വർഗത്തെയും ഭൂമിയെയും അനുരഞ്ജനപ്പെടുത്തുവാൻ അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്തിട്ട് വാഗ്ദത്തം കൊടുത്തു, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. എഫേസ്യ ലേഖനം 1:10 പൗലോസ് ലീഹാ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തെയും പിന്നെയും ക്രിസ്തുവിൽ ഒന്നാക്കുന്നതിന്, ലോകത്തെ ദൈവത്തോട് ക്രിസ്തുവിൽ നിരപ്പിക്കുന്നതിന് അബ്രഹാമിനൊരു വംശമുണ്ടാകുവാൻ ബഹുഭാഷകളിൽ നിന്നും ജാതികളിൽ നിന്നും അബ്രഹാമിന് കുടുംബത്തെ മക്കളെ ഉണ്ടാക്കുവാൻ ദൈവം ഇട്ട പദ്ധതി. മോശയ്ക്കുള്ള പ്രസക്തി എന്നാ? അടിമത്തത്തിൽ നിന്നും ദൈവം തന്നെ മക്കളെ വിടുവിക്കുന്നവനാണ്. സകല വിധത്തിലുള്ള അടിമത്തം, രാഷ്ട്രീയ അടിമത്തം, റിലീജിയസ് സ്ലേവറി, ഇക്കണോമിക് സ്ലേവറി, സ്ലേവറി ഓഫ് ഇൻഡിഗ്നിറ്റി, വാല്യൂലെസ്, മനുഷ്യന്റെ മനുഷ്യത്വത്തെ നിഷേധിക്കുന്ന സകലവിധ സാഹചര്യങ്ങളിൽ നിന്നും കാരുണ്യപൂർവം കരളലിഞ്ഞ് കൃപാകരനായവൻ, കൃപയുടെ ഉറവിടമായവൻ താഴെ കിറങ്ങി വന്ന് വാഗ്ദത്തത്തെ നിവർത്തിച്ച് മനുഷ്യന്റെ ചങ്ങലകളെ പൊട്ടിക്കുന്ന വിമോചനത്തിന്റെ ദൈവം, ദ ഗോഡ് ഓഫ് എക്സഡസ് ആൻഡ് ലിബറേഷൻ ആൻഡ് ലിബർട്ടി. സമയമുണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ എക്സൈലിലേക്ക് കൊണ്ടുപോയി പൂർത്തീകരിക്കുമായിരുന്നു, ടൈമില്ല. ഇതിനിടയ്ക്ക് ശമൂവേലിന്റെ പറഞ്ഞ ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്തത് ശമൂവേലിൽ കൂടിയാണ്, രാജത്വം സ്ഥാപിച്ചത് ശമൂവേലിൽ കൂടിയാണ്. ദാവീദിനോടാണ് നാഥാൻ പ്രവാചകൻ പറയുന്നത്, നിന്റെ സന്തതി എൻ്റെ മകനായിരിക്കും. അബ്രഹാമിന്റെ അനുഗ്രഹം സകല ജാതികൾക്കും കൊണ്ടുവരുവാൻ മോശയിൽ കൂടെ വിമോചകനായി വന്ന ദൈവത്തിന്റെ വിമോചനത്തിന്റെ ശക്തി സകല അടിമത്തങ്ങളിലും മനുഷ്യനെ വിടുവിക്കുവാൻ, പാപത്തിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, നീചത്വത്തിൽ നിന്ന്, അനീതിയിൽ നിന്ന്, മനുഷ്യത്വമില്ലായ്മയിൽ നിന്ന് മനുഷ്യനെ തൻ്റെ മാതൃകയിലും ഛായയിലും രൂപത്തിലും ആക്കിയെടുക്കുന്ന, വിശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി, അത് പൂർത്തീകരിച്ചെടുക്കുവാൻ ദാവീദിൻ്റെ സന്തതിയെ അയക്കും. അതാണ് യേശു ക്രിസ്തു, അതാണ് മിശിഹ. ചുരുക്കത്തിൽ ഇവർക്ക് അവിടെ ഇടയും തത്തിപ്പറക്കി കുറെ വാക്യങ്ങൾ അറിയായിരുന്നു. ഈ കഥ അവർക്ക് അറിയത്തില്ലാതായി പോയി. ദേ ന്യൂ പീസസ്, ദേ ഡിഡ് നോട്ട് ഹാവ് ദ ബിഗ് പിക്ചർ. വാത്സല്യ സഹോദരങ്ങളെ, പെന്തക്കോസ്തുകാർ ബൈബിൾ മുഴുവൻ കാണാപ്പാടം പഠിച്ചേക്കുന്നു ഇല്ലേ? ഒരിക്കലും അപ്പച്ചൻ ചോദിച്ചു, മക്കപ്പേലായിൽ എത്ര ഗുഹയുണ്ടായിരുന്നു? കത്തോലിക്കയിലെ അച്ഛൻ എറിശലം കണ്ടേച്ച് വന്നതാ. അപ്പോൾ പെന്തക്കോസ്തുകാരനായ ബന്ധു അപ്പച്ചൻ ചോദിച്ചു, അച്ഛോ മക്കപ്പേല എത്ര ഗുഹയുണ്ടായിരുന്നു? അച്ഛൻ തല ചൊറിഞ്ഞു. അപ്പച്ചൻ വാക്കി വിട്ട് പറഞ്ഞു കൊടുത്തു, രക്ഷിക്കപ്പെടാൻ അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് മക്കപ്പേലയിലെ ഗുഹയറിയാം, അത്തിയിലെ വൃക്ഷങ്ങളറിയാം, ഇലയുടെ എണ്ണം അറിയാം, സകല കക്കല പരിപാടി നമുക്ക് ബൈബിൾ ക്വിസ് നടത്തി വാക്കുകൾ വാക്കിയല്ലേ. പിള്ളേർ മേടിച്ചുകൊണ്ട് വരുന്ന ട്രോഫി വെക്കാൻ നമ്മുടെ വീട്ടിലും പള്ളിയിലും സ്ഥലമില്ലെന്ന് ഹോളൊക്കെ പുതുക്കി പണിയണം. യേശുവിനെ അറിയത്തില്ല, ദൈവത്തിൻ്റെ വലിയതായ പദ്ധതി അറിയത്തില്ല, യേശുവിൻ്റെ മഹാത്മ അറിയത്തില്ല. പെന്തക്കോസ്തുകാരാ, വചനത്തിന്മേൽ അടിവരയിടുന്നവനെ, കാണാപ്പാടം പഠിക്കുന്നവനെ, നീ ഇന്ന് മടങ്ങി വരേണ്ടതിന് ദൈവത്തിന്റെ ആഗമനമായ പദ്ധതിക്കുള്ളിലേക്ക് നീ മടങ്ങി വരണം, ക്രിസ്തു ദർശനത്തിലേക്ക് നീ മടങ്ങി വരണം. നിന്റെ ഒത്തുവാക്യങ്ങളും നിന്റെ പൊരുത്തങ്ങളും കൊണ്ടല്ല നീ ക്രിസ്തുവിന്റെ രൂപം ഉണ്ടാക്കേണ്ടത്,
സ്വർഗത്തിൽ നിന്നും ജീവന്റെ ശില്പിയായവന്റെ ചിത്രം തന്നിട്ടുണ്ട്. അതിലേക്ക്, ആ ഛായയിലേക്കാണ് നാം മടങ്ങി വരേണ്ടത്. We need to come back to the centrality and the plan and the purposes of God and surrender to it and surrender to it and surrender to it and yield to it. രണ്ടാമതായിട്ട് ഈ അപ്പോസ്തലന്മാർ പറഞ്ഞ് നിങ്ങൾ ഇവൻ ഞങ്ങൾ ദൈവത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. നമ്മൾ പെന്തിക്കോസ്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇത്. നിങ്ങൾക്ക് ദൂത് മനസ്സിലായില്ലേ? നമ്മുടെ ശ്രദ്ധ എവിടെയാ? ഞാൻ, എൻ്റെ അപ്പൻ, എൻ്റെ വല്യപ്പൻ, എൻ്റെ വല്യമ്മ, എൻ്റെ സഹോദരങ്ങൾ, നമ്മളിങ്ങനെ തലമുറകളുടെ സാക്ഷ്യം പറഞ്ഞ് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുക. ഈ ഗോൾ അടിക്കുന്നതിൽ വി ഫർഗെറ്റ് ക്രൈസ്റ്റ്. പത്രോസ് എന്നാ പറഞ്ഞേ? നിങ്ങൾ ഇവനെ, ഞങ്ങളുടെ ഭക്തിയോ ശക്തിയോ, ലുക്ക് അറ്റ് ജീസസ്, ലുക്ക് അറ്റ് ഗോഡ്. അത്ഭുതം നടന്നു, അടയാളം നടന്നു, മരിച്ചവൻ ഉയർത്തു, വെള്ളമുണ്ടായി, കിണറിൽ വെള്ളമില്ലാതിരുന്നത് പ്രാർത്ഥിച്ചപ്പോൾ വെള്ളമുണ്ടായി, നിന്റെ അല്പത്തെ ദൈവം അധികമാക്കി, നിന്റെ രോഗത്തെ അവൻ സൗഖ്യമാക്കി, കർത്താവ് നിന്നോട് കൂടെ. നീ പ്രാർത്ഥിച്ചപ്പോൾ മച്ചിയായിരുന്നവൾ പിറ്റേ വർഷം മുല കുടിപ്പിക്കുവാൻ തുടങ്ങി. പക്ഷേ നീയല്ല, നിന്റെ ഭക്തിയല്ല, നിന്റെ ശക്തിയല്ല. അത് നടത്തുമാറാക്കിയവൻ, സൗഖ്യമാക്കിയവൻ, ശാക്തീകരിച്ചവൻ ഒരുവൻ. പെന്തക്കോസ്തേ ദൈവത്തിന് ആരാധന കൊടുക്കുവാൻ പഠിക്കുക. മടങ്ങി വരിക, മടങ്ങി വരിക. നിന്റെ സാമ്രാജ്യത്തെ സൃഷ്ടിയുടെ വ്യഗ്രതയെ ഉപേക്ഷിച്ചിട്ട് കർത്താവിലേക്ക് മടങ്ങി വരിക. Get back to Christ. Not us. ഇന്ന് ദൈവത്തിൻ്റെ ദാസൻ സങ്കീർത്തനം വായിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കല്ല, അവിടുത്തെ നാമത്തിന് മഹത്വമുണ്ടാകുവാൻ. സമയം പോയല്ലോ, വേഗത്തിൽ ഞാൻ നിർത്താം. 2 മിനിറ്റ് എനിക്കുള്ളൂ. 3-ാമത്തെ അനുഗ്രഹം എന്നാ പറഞ്ഞ്? നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും, ആശ്വാസം തരാമെന്ന് പറഞ്ഞല്ലേ. വത്സല്യ സഹോദരങ്ങളെ, ഈ ആശ്വാസദായകനെ ഏറ്റവും ആദരിക്കുന്നവരോ അനാദരിക്കുന്നവരോ നമ്മൾ? നമുക്കറിയാമോ, ദൈവാത്മാവിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ദൈവം പരിശുദ്ധൻ. നമ്മുടെ ഹൃദയത്തിൽ വസിപ്പാൻ, നമ്മുടെ ഇടയിൽ വസിപ്പാൻ ഇല്ലേ, സ്വർഗമണ്ണവം വിട്ടിറങ്ങി വന്ന തങ്കപ്രാവാണ്. നമ്മളതല്ലേ പാടിയത്? പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധിയെയും പവിത്രതയെയും മാന്യതയെയും നാം നിരന്തരം ആദരിച്ച് അതിനെ പ്രകീർത്തിക്കുന്നവരാണോ, അതോ പരിശുദ്ധാത്മാവിനെ നമ്മൾ വിൽപ്പന ചരക്കാക്കിയവരാണോ? നാം ശ്രദ്ധിക്കണം. തൊട്ടടുത്ത അത്ഭുതം എന്നാണെന്നറിയാമോ? ഇൻഡിവിജ്വൽ അത്ഭുതം. അപ്പോസ്തല പ്രവൃത്തികൾ, അനന്യാസും സഫീറയും. ജീവൻ കൊടുക്കുന്നതല്ല, ന്യായവിധി നടത്തിയ അത്ഭുതം. ചോദിക്കുന്നതന്നെ പരിശുദ്ധാത്മാവിനോട് വ്യാജം പറയുവാൻ, പരിശുദ്ധാത്മാവിനോട് വ്യാജം പറയുവാനോ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വ്യാജം പറയുവാനോ അല്ല, സത്യത്തിന്റെ സാക്ഷിയായിരിക്കാനാണ് അവൻ നിന്റെ മേൽ വന്നിരിക്കുന്നത്. സത്യത്തിന്റെ സാക്ഷിയാകുവാൻ ഇല്ലേ, ശമരിയയിൽ വലിയ ഉണർവ് നടക്കുക. അവിടെ ഒരു ശീമോൻ ഉണ്ടായിരുന്നു. അവൻ അപ്പോസ്തലന്മാർക്ക് കാശ് കൊടുത്തേച്ച് പറയാ, എനിക്കൂടി ഓർഡിനേഷൻ തരണമെന്ന്. എന്തിനാ? സാധാ പാസ്റ്ററായിട്ടല്ല, ഞാനും കൈവച്ചാൽ ഈ ശക്തി പകരപ്പെടണം.
നിങ്ങൾക്ക് വേദോസം അറിയാവുന്നവരല്ലേ. ഇനി നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി, പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധി അംഗീകരിച്ച് അനുഭവിച്ച് അവൻ നമ്മെ ശുദ്ധീകരിക്കുന്ന, അവൻ നമ്മുടെ അഴുക്കുകളെ കളയുന്ന, അവൻ നമ്മുടെ കറകളെ മാറ്റുന്ന, അവൻ നമ്മെ ദൈവഛായയിലേക്ക് വളർത്തിയെടുക്കുന്ന, അവൻ നമ്മെ ദൈവമക്കളുടെ അധികാരത്തിലേക്കും അവകാശത്തിലേക്കും ധൈര്യപൂർവ്വം നടത്തുന്ന, ക്രിസ്തുവിനെ മഹിമപ്പെടുത്തുവാൻ സാക്ഷീകരിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്ന, ബലഹീനതകളിൽ ശക്തി പകർന്നു തരുന്ന, ദൈവ സാന്നിധ്യം വിശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണോ അതോ പരിശുദ്ധാത്മാവിനെ നീ ഒരു കച്ചവട ചരക്കാക്കി മാറ്റിയോ? നീ ഒരു കച്ചവട ചരക്കാക്കി മാറ്റിയോ? അനുതപിക്കുക, മടങ്ങി വരിക, മടങ്ങി വരിക. ദൈവവചനത്തിലേക്ക് ദൈവസഭയെ നീ മടങ്ങി വരിക. യേശു ക്രിസ്തുവിന്റെ കേന്ദ്രീയതയിലേക്ക് ദൈവസഭയെ നീ മടങ്ങി വരിക. നിന്നെയല്ല, ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്ന ചൂണ്ടുപലകയായി നീ മടങ്ങി വരിക. ആ ആശ്വാസദായകനായ പവിത്രനായവന്റെ ജീവൻ നമ്മിൽ വ്യാപരിച്ച് ദൈവ സ്വഭാവത്തിൽ നമ്മെ പങ്കുചേർക്കുവാനായി അവൻ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മടങ്ങി വരിക. അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും, അവൻ നമ്മെ ആശ്വസിപ്പിക്കും. അവൻ സ്വർഗത്തിൽ പത്തു വെച്ചിരിക്കുന്ന ശ്രേഷ്ഠ മിശിഹായെ ലോകത്തിന് പ്രദർശിപ്പിച്ചു കൊടുക്കും. ദൈവവചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.